ഹലോ ഫ്രണ്ട്സ്, ഫുൾജാസോറയുടെ രണ്ട് മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. രണ്ട് മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഫുൾജാസോറിൽ അടങ്ങിയിരിക്കുന്നത്. അത് മെയിനായിട്ട് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ എടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ വീഡിയോ എൻഡ് വരെ ദയവായി കാണണം. ദയവായി കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ ഈ പറയാൻ പോണത് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈഡ് ആംഗിൾ റിവ്യൂസ്, ഞാൻ അനുരാജ് അജിതൻ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റൈറ്റ് സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതലുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഴ്ചയിൽ വരുന്ന മൂന്ന് നാല് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ചാവ്. ഫസ്റ്റായിട്ട് ഞാൻ നിങ്ങളത് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾജാസോറിൻ്റെ മെയിൻ കാര്യം എന്താണ്? സോഡയാണ്. ഈ സോഡ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് നിറച്ചും അല്ലെങ്കിൽ ഈ മുക്കാൽ ഭാഗം നമ്മൾ സോഡ ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഈ ഗ്ലാസ്സിനകത്ത് എസൻസ് ഉണ്ടാക്കിയിട്ട് ആ എസൻസ് ഇതിനകത്തേക്ക് ഇടണം അല്ലേ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ ഉണ്ടാക്കണേ കാണിച്ചിട്ടുണ്ടായി അല്ലേ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായി എങ്ങനെ ഉണ്ടാക്കണേ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ കൂടി ഞാൻ നിങ്ങളിലേക്ക് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ദയവായിട്ട് ഈ ഫുൾജാ സോഡ സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കുക. കാരണം ഈ സോഡ എന്ന് പറഞ്ഞ കാര്യം നമ്മുടെ വയറിലേക്ക് അത്ര നല്ല കാര്യമല്ല. സോഡ പൊതുവേ സോഡ വെറുതെ കുടിച്ചാലും പ്രശ്നമാണ്. പക്ഷേ ഈ സോഡ നമ്മൾ കഴിക്കാറുണ്ട്, നമ്മൾ സോഡ സർബത്ത് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ഉപ്പ് സോഡ കഴിക്കാറുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഫുൾജാ സോഡനകത്ത് നമ്മൾ ഇത്രയും സോഡ ഒഴിച്ചിട്ട് ഇതിനകത്ത് ഈ എസൻസിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് മിക്സ് ചെയ്യണം? മുളക് അല്ലേ, മുളക്, കാന്താരി മുളകാവും പച്ചമുളകാവും മിക്സ് ചെയ്യാറുണ്ട്. കൂടെ എന്താ, നമ്മൾ ഇഞ്ചി, ഇഞ്ചിയുടെ നീര്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യണമെന്നൊക്കെ നമ്മുടെ മിൻറ്റിൻ്റെ ലീവ്സ് അല്ലേ. പിന്നെ നമ്മൾ മിക്സ് ചെയ്യണമെന്നൊക്കെ നാരങ്ങ നീര്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യണമെന്നൊക്കെ മധുരം അല്ലെങ്കിൽ ഷുഗർ എസൻസ്. പിന്നെ ഉപ്പ്. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് നിറച്ച് വെക്കണം. ഇത്രയും കാര്യങ്ങൾ മൊത്തം നമ്മൾ നിറച്ചിട്ട് ഇത് ഡയറക്റ്റ് കുടിക്കണതിന് തുല്യമാണ് ഇതിനകത്ത് മിക്സ് ചെയ്ത് കുടിക്കണം. പക്ഷേ ഇത് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഫുള്ളാകെ പ്രശ്നമാണ്. കാരണം ഇതെല്ലാം ഓപ്പോസിറ്റ് കാര്യങ്ങളാണ്. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇഞ്ചിയും പച്ചമുളകും ഒരുമിച്ചൊന്ന് കടിച്ചെന്ന് വയ്ക്കുക, നല്ല രസം വരും വയറിലേക്ക് അല്ലേ. ഈ സാധനം വെള്ളത്തിലേക്ക് ആയി എസൻസായി ഉള്ളിലേക്ക് ചെന്ന് നമ്മൾ മദ്യം കഴിക്കുന്ന പോലെ തന്നെയാണ് ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. വളരെ വളരെ പ്രശ്നമാണ് നമ്മുടെ വയറിലേക്ക്. നിങ്ങൾ തിരിച്ചറിയാം, ഇത് രണ്ടും മൂന്നും പ്രാവശ്യം ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം കഴിക്കണം. അത് വളരെ ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കേണ്ടത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചോക്കാം, നമ്മൾ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് പെട്ടെന്ന് പോയിട്ട് നോമ്പ് തുറക്കുന്നത് ഇതുപോലെ ഫുൾജാസോഡ കഴിച്ചിട്ടായിരിക്കും. രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മുടെ ആമാശയം ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്കും. ആ ടൈമിലേക്കായിരിക്കും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഓപ്പോസിറ്റ് കാര്യങ്ങൾ വയറിലേക്ക് കൊടുത്തി വിടുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വയറിലുണ്ടാക്കണം. നിങ്ങൾ ആലോചിക്കാം. ഈ അടുത്ത് ഞാൻ ഇപ്പോൾ ന്യൂസിൽ കണ്ടു, ഒരു കടയിൽ ഫുൾജാസോഡ കഴിക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിന്നിട്ട് അവിടെ റോഡൊക്കെ ബ്ലോക്കായി. അതുകൊണ്ട് റോഡ് ബ്ലോക്കായിട്ട് ഒരുപാട് ആൾക്കാർ, ജനങ്ങൾ കൂടിയിട്ട് അവിടെ വണ്ടികൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം ഞാൻ ചോദിക്കണം, എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് വേറൊരു കാര്യം ചിന്തിച്ചോ? ഇത്രയും തിരക്കുള്ള ഒരു ചെറിയ കടയാണ്, ചെറിയ കട എന്നത് ചെറിയൊരു പെട്ടിക്കട പോലത്തെ കടയിലാണ് ഇത്രയും തിരക്ക് വന്നേക്കണം. ഇത്രയും കടകളിൽ എത്ര ഗ്ലാസ് ഉണ്ടാവും? ഇത്ര ആൾക്കാർ കൂടെ മിനിമം ഒരു 20-25-30 ഗ്ലാസ് ഉണ്ടാവും. ഇത്രയും ഗ്ലാസ്സിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവർ കറക്റ്റ് ആയിട്ട് ക്ലീൻ ആണ് ചെയ്യണമെന്ന്? ക്ലീൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് വെറുതെ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യണമല്ല ഉദ്ദേശിച്ചത്. ഈ ഒരു ഗ്ലാസ് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുകയാണ്. നിങ്ങൾക്ക് കാര്യം ശ്രദ്ധിക്കാം, ഇതിൻ്റെ അടി ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇത് ക്ലീൻ ആണോ എന്ന്? ഈ ഭാഗം ഇപ്പോൾ ഒരാൾ കുടിച്ചിട്ട് ഇത് വയ്ക്കുകയാണ്, തറയിൽ ഇങ്ങനെ വയ്ക്കുകയാണ്. ഇത് വെച്ചിട്ട് ആ കടയിൽ എത്ര വെള്ളം ഉണ്ടാവും അടിയിൽ, ഇത്ര വെള്ളത്തിൻ്റെ മുകളിലേക്കാണ് അത് വച്ച് പോകണത്. എത്ര അഴുക്കുകളുണ്ടാവും, എത്ര കീടാണുക്കൾ ഉണ്ടാവും, ഇത്ര കാര്യങ്ങളുടെ മുകളിലേക്കാണ് ഈ ഗ്ലാസ് വയ്ക്കുന്നത്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത്രയും തിരക്കുള്ള കടകളിൽ നിങ്ങൾ പോയി അടി ക്ലീൻ ചെയ്യിച്ച് സൈഡ് ക്ലീൻ ചെയ്ത് ഉള്ളിൽ ക്ലീൻ ചെയ്തിട്ടാണോ ഇവർ ചെയ്യണത്? അല്ല, പലപ്പോഴും അല്ല. അപ്പോൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുക. വീട്ടിൽ ഇതിൻ്റെ എസൻസും കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇട്ടേക്കാം. ആ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലാസ് ചെറുതായിട്ട്, ഇത് 10 രൂപയുടെ ഗ്ലാസ്സാണ്, ഈ ഗ്ലാസ് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനത്തെ ഒരു ഗ്ലാസ് നിങ്ങളുടെ വീട്ടിൽ വലിയ ഗ്ലാസ് തന്നെയാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയൊരു ജാർ പോലത്തെ ഗ്ലാസ് മേടിക്കാം. ഈ സാധനം വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നിങ്ങൾക്ക് തന്നെ കഴിക്കാവുന്ന മതി, അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിക്കാം. നമ്മൾ കടയിൽ ഇനി ക്ലീൻ ചെയ്യേണ്ട കാര്യം പറയാൻ വന്നത് വേറെ ഒന്നുമല്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങൾ ന്യൂസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, പണ്ട് കഴിഞ്ഞ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് വന്നു പോയിട്ടുള്ള ഒരു വൈറസ്, ആ വൈറസ് വീണ്ടും സസ്പെക്റ്റ് ഒരുപാട് പേർ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കണവർ. അപ്പോൾ ഇത് മെയിനായിട്ട് ക്ലീൻ അല്ലാത്ത ഭക്ഷണ രീതിയിൽ നിന്നാണ് വരുന്നതെന്നതാണ്. അപ്പം നമ്മൾ ദയവായിട്ട് നല്ല ശുദ്ധിയുള്ള കടകളിൽ പോയി കഴിക്കാൻ ഞാൻ പറയില്ല ഒരിക്കലും. നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായി കഴിയുക, നിങ്ങൾ ഇത് കഴിക്കാൻ ആഗ്രഹമുണ്ട്, കഴിക്കാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇതെല്ലാം ഓപ്പോസിറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വയറിലേക്ക് അപ്പോൾ അത്ര പ്രശ്നമുണ്ടാവും. ദയവായിട്ട് നിങ്ങൾ ഇങ്ങനത്തെ അവോയ്ഡ് ചെയ്യുക, വീട്ടിലുണ്ടായി കഴിക്കുക, വീട്ടിലുണ്ടാക്കി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. ഈ രണ്ട് മെയിൻ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ വന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കാം. കാരണം ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, എല്ലാവരും അറിയട്ടെ. ഇത്രയും
മെയിനായിട്ട് ഞാൻ പറഞ്ഞ ഈ ഭാഗവും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട്, കാരണം ഇത്രയും ഉള്ളിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അറിയാലോ അവസ്ഥ, ഫുള്ളായിട്ട് വെള്ളത്തിലേക്ക്, പ്രത്യേകിച്ച് സോഡയൊക്കെ കഴിയുമ്പോൾ ഫുൾ അഴുക്കുകളെടുത്തിട്ടായിരിക്കും നമ്മൾ ഈ കുടിക്കുന്നത്. ഇത്രയും പ്രശ്നം വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും സുഹൃത്തുക്കളിലേക്ക് സെൻഡ് ചെയ്യാം, ഷെയർ ചെയ്യാം, പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഇത്രയും പറയാൻ വേണ്ടി വന്ന് താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ്.